കേദാമോദരൻ രചന നടത്തിയ പാട്ടബാക്കി നാടകത്തിന്റെ ആദ്യ അവതരണത്തിന് സാക്ഷ്യമാകിച്ചവരിൽ അവശേഷിച്ച ഏക വ്യക്തിത്വമായിരുന്നു പി ചിത്രം നമ്പൂതിരിപ്പാട്. 8 പതിറ്റാണ്ടിന് ശേഷം നാടകം വീണ്ടും അരങ്ങിലെത്തുന്നതിന് സാക്ഷ്യം വഹിക്കാനായി എന്ന അപൂർവതയും അദ്ദേഹത്തിന്റെ സ്വന്തം. 1938 കുരഞ്ഞൂർ ഗ്രാമത്തിലെ പാടശേഖരത്തിൽ തയ്യാറാക്കിയ വേദിയിൽ പാട്ടബാക്കി നാടകം അരങ്ങേറിയത്. കടലായി മനയിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ നിർദ്ദേശപ്രകാരമായിരുന്നു കെ ദാമോദരൻ പാട്ടബാക്കി എഴുതിയത്. ആദ്യ അവതരണത്തിന് സാക്ഷ്യം വഹിക്കാൻ മൂക്കുതലയിലെ പകരാവൂർ മനയിൽ നിന്നാണ് 18-കാരനായ ചിത്രൻ നമ്പൂതിരിപ്പാട് കുരഞ്ഞിയൂരിലെത്തിയത്. ഞമനേങ്ങാട് തിയേറ്റർ വില്ലേജ് 8 പതിറ്റാണ്ടിന് ശേഷം ആദ്യ അവതരണം നടത്തിയെടുത്ത് വെച്ച് പാട്ടബാക്കി വീണ്ടും അരങ്ങിലെത്തിച്ചപ്പോഴും നാടകം കാണാൻ ചിത്രൻ നമ്പൂതിരിപ്പാട് എത്തിയിരുന്നു. പ്രദീപ് നാരായണൻ സംവിധാനം ചെയ്ത നാടകം ആസ്വദിക്കാനെത്തുമ്പോൾ 98 വയസ്സായിരുന്നു. പ്രായത്തിന്റെ അവശത ലവലേശമില്ലാതെയാണ് നാടകം അവസാനം വരെ അദ്ദേഹം കണ്ടതെന്ന് തിയേറ്റർ വില്ലേജ് ചെയർമാൻ ആത്രപ്പള്ളി നാരായണൻ പറഞ്ഞു. 2018 ഉദ്ഘാടനം ചെയ്യുക മാത്രമല്ല, ആ നാടകം അവസാനം വരെ ഇരുന്ന് കാണുകയും കണ്ടതിന് ശേഷം ഞങ്ങൾ അവതരിപ്പിച്ച നാടകത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അദ്ദേഹം രേഖപ്പെടുത്തി. നമ്മളോടൊക്കെ നമ്മളൊന്നും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഒന്നുമല്ല, പക്ഷേ നമ്മളോട് പോലും അദ്ദേഹം കാണിച്ച ആ രീതി, പെരുമാറ്റ രീതി, ലാളിത്യമാർന്ന ആ സംഭാഷണം അതൊന്നും ജീവിതത്തിൽ മറക്കാൻ കഴിയാത്തായിരുന്നു. അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ വേർപാട്, അത് നമ്മളെ വിട്ടുപിരിഞ്ഞുള്ള ദുഃഖം നമുക്കൊരിക്കലും മറക്കാനാവാത്ത. നാടകാവതരണത്തിന് ക്ഷണിക്കാൻ പോയപ്പോൾ ഹൃദ്യമായാണ് സ്വീകരിച്ചതെന്നും മരണം വരെ സൗഹൃദം കാത്തു സൂക്ഷിച്ചുവെന്നും നാരായണൻ പറഞ്ഞു. സാമൂഹിക വിദ്യാഭ്യാസ മേഖലകളിലെ പരിഷ്കരണങ്ങൾക്കായി ജീവിതം സമർപ്പിച്ച ചിത്രൻ നമ്പൂതിരിപ്പാട് കലയെയും കലാകാരന്മാരെയും സ്നേഹിച്ച വ്യക്തിത്വം കൂടിയായിരുന്നു.